make a bomb. Yeah, because then they can be an important period of their life, right? I've seen a lot of such pages on Instagram. Good following, like 560K followers. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Kada Mahyam Dadadi Swapadantikam. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ ഹറിബറിയായിട്ട് 37 ശ്ലോകം വരെ ഒക്കെ എടുത്തു അല്ലേ. അപ്പോ സോറി, ഞാൻ ഇന്നലെ വേറൊരു കാര്യത്തിൽ പെട്ടുപോയി, അത് കാരണം വൈകിയതായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പോ വിശ്വരൂപം കാണിച്ചു അല്ലേ, അർജുനന് കാട്ടിക്കൊടുത്തു. ആ വിശ്വവ്യാപ്തമായിട്ടുള്ള അത്ഭുതാവഹമായിട്ടുള്ള ആ രൂപം അർജുനൻ കണ്ടു. പിന്നെ അർജുനന് പൂർണ്ണ രൂപം ഭഗവാന്റെ വിഷ്ണുവിന്റെ ഒക്കെ കാണാൻ പറ്റി. പിന്നെ ഭഗവാന്റെ കയ്യിലെ ഒരു ടൂള് മാത്രമാണ് നമ്മൾ അല്ലെ, നമുക്കൊരു കഴിവുമില്ല ഒറ്റയ്ക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോ ഇവിടെ അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തിക്ക് ഭഗവാന്റെ ഈ രൂപം കാണുമ്പോൾ ഭഗവാനെ കൈകൂപ്പുകയല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല അല്ലെ. എന്നാ അഹങ്കാരികൾക്കോ അവര് ഭയം ജനിച്ച് ഓടിമറിയാണ് ചെയ്യണത് ഇത് കണ്ടിട്ട്. ഇപ്പൊ ഭഗവാൻ നമുക്ക് നൽകിയ ശക്തിയും ഊർജവും അത് ഭഗവാന്റെ ഹിതത്തിനായിട്ട് ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് തന്നെ നമ്മൾ പ്രവർത്തിപ്പിക്കണം. അപ്പൊ ഏത് തുറയിൽ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിലും എവിടെയും ആത്മീയതയിൽ നിന്ന് ലഭിക്കണം അത്രയ്ക്ക് സുഖം എവിടെയും ലഭിക്കില്ല എന്നുള്ള നമ്മൾ തിരിച്ചറിയണം. നമ്മളെ അറിയാം, അതാണല്ലേ ആത്മീയത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആരാണ് എന്നറിയാം. അപ്പൊ ഭഗവത് തത്വം അതറിഞ്ഞാല് ഭഗവാനെ പിന്നെ അല്ലെ പ്രണമിക്കാതിരിക്കാൻ സാധിക്കില്ല. അപ്പോ എന്നും വിശ്വത്തിന്റെ ആ ആത്മാവായിട്ടുള്ള സകലർക്കും പൂജ്യനായിട്ടുള്ള ആ ഭഗവാനെ എന്നും നമുക്ക് നമസ്കരിക്കാം അല്ലെ. നമസ്കാരപ്രിയനാണ് ഭഗവാൻ അല്ലെ. അപ്പോ ഒരു ദിവസവും സാധിക്കുമെങ്കിൽ ഒരു 12 തവണയൊക്കെ ഭഗവാന് നമസ്കരിക്കാം അല്ലെ. അതും ഇപ്പോ പുരുഷന്മാരാണെങ്കിൽ ദണ്ഡ നമസ്കാരം ചെയ്യണം എന്നാണ്, സ്ത്രീകളാണെങ്കിൽ പഞ്ചാംഗ നമസ്കാരം ചെയ്താൽ മതി. അതുമല്ല, ഇനിയിപ്പോ മുട്ടുവേദനയുണ്ട്, ബാക്ക് പെയിൻ ഉണ്ട് എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ കൈകൾ മേലോട്ട് ഇങ്ങനെ ഉയർത്തിയിട്ട് ശരണാഗതി അതും നമസ്കാരത്തിന് തുല്യം തന്നെ. അപ്പോ ശരണാഗതിയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോ ഭഗവാനെ സ്തുതിക്കുക, ഭഗവാനെ നമസ്കരിക്കുക. അങ്ങനെ നമ്മൾ ഭക്തിയില് പോകാം നമുക്ക് അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ.
അപ്പൊ നമ്മള് 37 ശ്ലോകങ്ങൾ കണ്ടു അല്ലെ. 37ാമത്തെ നമ്മൾ കണ്ടതാണ്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായിട്ടുള്ളതാണ് ഭഗവാൻ. എല്ലാവരെക്കാളും ശ്രേഷ്ഠനാണ് അല്ലെ. ഭഗവാൻ ആദിമനുമാണ്. അപ്പോ അങ്ങയെ ഭക്തി ആദരപൂർവം എല്ലാ പേരും പ്രണമിക്കുന്നു എന്ന് പറയാണ്. ഇവിടെ എന്താ 38ാമത്തെ ശ്ലോകം ഇതില് മിസ്സായിട്ടുണ്ട്. അത് നമുക്ക് ടെക്സ്റ്റ് ഇന്ന് വായിക്കാം കേട്ടോ. ഭഗവാനെ എത്ര തന്നെ സ്തുതിച്ചിട്ടും മതിയാവാതെ തുടരുകയാണ് അർജുനൻ. 38 ത്വമാദിദേവ പുരുഷ പുരാണ സ്ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തദം വിശ്വമനന്തരൂപ. ഇപ്പൊ പ്രപഞ്ച രഹസ്യങ്ങള് അറിയാനായിട്ട് എന്ത് വേണം? ഭഗവാനെ അറിഞ്ഞാൽ മതി. അപ്പൊ എല്ലാ രഹസ്യങ്ങളും നമുക്ക് അറിവാവും. ഇപ്പൊ ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങു തന്നെ. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങു തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. പറയാണ് അർജുനൻ അല്ലെ. എത്ര സ്തുതിച്ചാലാ മതിയാവുക അർജുനനെ? അർജുനന് മതിയാവണില്ല. അപ്പൊ പറയാ അങ്ങ് ആദിദേവനാണ്, പുരാണ പുരുഷനാണ്, ഈ പ്രപഞ്ച സൃഷ്ടിക്കൊക്കെയും ആധാരം അങ്ങാണ്. അങ്ങയെക്കുറിച്ചാണ് അറിയേണ്ടത് എല്ലാവരും. അറിയുന്നവൻ, എല്ലാ അറിവും ആരാ? ഭഗവാൻ തന്നെയാ, അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണാതീതനാണ് ഭഗവാൻ. അഭയസ്ഥാനം എല്ലാവർക്കും അല്ലെ. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ എന്താ തൊഴുക? ക്ഷേത്രത്തിൽ പോയാ അഭയം തരണേ ഭഗവാനെ എന്ന് മാത്രാണ് അല്ലെ. പിന്നീടുള്ള ആൾക്കാരാണ് ഓരോ ലിസ്റ്റും കൊണ്ട് പോകാൻ തുടങ്ങിയല്ലേ. എനിക്ക് ജോലി വേണം, പഠിപ്പ് വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണമെന്ന്. പക്ഷെ പണ്ടുള്ളവരൊക്കെ എങ്ങനെയാ? അഭയം തരൂ ഭഗവാനെ, അങ്ങനെ മാത്രാണ്. അപ്പൊ എല്ലാവരുടെയും അഭയസ്ഥാനമാണ് ഭഗവാൻ. അനന്തരൂപനാണ് അല്ലെ. എത്ര രൂപങ്ങളാ! അചിന്തനീയമായിട്ടുള്ള ഈ ദൃശ്യപ്രപഞ്ചത്തിലെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴ് അർജുനൻ ചോദിക്കുന്ന പോലെയാ എല്ലാവരോടും. അറിയാമോ നിങ്ങൾക്ക് ഇവിടെ എല്ലാം ഭഗവാനാണ് എന്ന് വിളിച്ചു പറയാണ് അർജുനൻ. എപ്പോഴും നമുക്ക് സുഹൃത്തായിട്ട് ആരേ ഉള്ളൂ? ഭഗവാൻ മാത്രമേ ഉള്ളൂ അല്ലെ. ഇപ്പൊ മരണത്തിന് ശേഷം നമുക്ക് ഇവിടത്തെ ഈ സുഹൃത്തുക്കളോ അതുപോലെ ബന്ധുക്കളോ ഒന്നും ഉണ്ടാവില്ല അല്ലെ. നമ്മളുടെ കൂടെ ആരേ കാണുള്ളൂ? ഭഗവാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവത് സേവനം ചെയ്യുന്ന ആളുണ്ടല്ലോ, ആ ആള് മരിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക അറിയോ? ഭഗവാൻ ആ ആളെ സ്മരിക്കും. അപ്പോഴോ നമ്മള് ഭഗവാനെ സ്മരിച്ച് പിന്നെ ഭഗവാനാണ് ആ ആളെ സ്മരിക്കുക, ഭക്തനെ. അപ്പൊ അങ്ങ് എല്ലാമാണെന്ന് പറഞ്ഞു. ഇനി വിസ്തരിച്ച് ഓരോന്നും പറയാണ്. ഇവിടെ 39ാമത്തെ ശ്ലോകം. വായുര്യമോഗ്നിർവരുണ ശശാങ്ക പ്രജാപതിസ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേ സ്തു സഹസ്രകൃത്വാ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. പറയാണ് വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങു തന്നെയാണ്. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. ഭഗവാനെ എത്ര സ്തുതിച്ചിട്ടും അർജുനൻ നിർത്തുന്നില്ല. പറയാണ് അങ്ങ് വായു അങ്ങ് തന്നെയാണ്, പരമനിയന്താവ് അല്ലെ. എല്ലാത്തിന്റെയും കൺട്രോൾ എവിടെയാ? ഭഗവാന്റെയിലാ. യമൻ ഭഗവാനാണത്രേ. അഗ്നി, വരുണൻ, ചന്ദ്രൻ, പ്രജാപതി, ബ്രഹ്മദേവൻ, പ്രപിതാമഹൻ എല്ലാവരുടെയും, ബ്രഹ്മാവിന്റെയും പിതാവാണ്. അപ്പൊ പ്രപിതാമഹനാണ്. അപ്പൊ 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. അപ്പൊ അർജുനൻ ഇതെല്ലാം ഭഗവാന്റെ ആ സർവജ്ഞത്വം, ആ സർവേശ്വരത്വം മനസ്സിലാക്കിയിട്ട് 1000-ത്തിലധികം തവണ ഞാനൊന്ന് നമസ്കരിച്ചോട്ടെ എന്നാ പറയണേ. അപ്പൊ നമ്മൾക്ക് ദിവസം ഒരു 12 തവണയെങ്കിലും നമ്മൾക്ക് നമസ്കരിക്കാം അല്ലേ? പറ്റണം. പ്രപഞ്ച സർഗത്തിലെ സർഗം എന്ന് പറഞ്ഞ സൃഷ്ടി, പ്രപഞ്ച സൃഷ്ടിയിലെ ആദ്യ ജീവാത്മാവായ ബ്രഹ്മാവിന്റെയും പിതാവാണ് കൃഷ്ണൻ എന്നതിനാൽ പ്രപിതാമഹൻ എന്നും സംബോധന ചെയ്യുന്നു. ബ്രഹ്മദേവന്റെയും കൂടെ പിതാവാണ് ഭഗവാൻ കൃഷ്ണൻ. അതുകൊണ്ട് പ്രപിതാമഹനാണ് എന്നിവിടെ പറയാണ്. ഹരേ കൃഷ്ണ. എല്ലാത്തിന്റെയും സൃഷ്ടാവ് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം കണ്ട് എങ്ങനെ ഭഗവാനെ വന്ദിക്കണമെന്ന് അറിയാതെ വരിക. ഇത്രയൊക്കെ മതിയോ? ഇത്രയൊക്കെ ഇതിനെക്കാട്ടിയൊക്കെ റെസ്പെക്റ്റ്, ആദരവൊക്കെ അർഹിക്കുന്നില്ലേ ഭഗവാൻ എന്ന് തോന്നി അർജുനന്. 40ാമത്തെ ശ്ലോകം. നമ പുരസ്താ തഥ പൃഷ്ഠതസ്തേ
നമോസ്തുതേ സർവദ ഏവ സർവ അനന്തവീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തദോസി സർവ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസ്സീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകയാൽ അങ്ങ് എല്ലാം എല്ലാമാണ്. പറയാണ് അല്ലെ, എത്ര പറഞ്ഞിട്ടും അങ്ങല്ലാതെ ഒന്നുമില്ല ഇവിടെ എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു എന്നാണ് അർജുനൻ പറയണത്. അതുകൊണ്ട് മുന്നിൽ എത്ര ഞാൻ എവിടെ നിന്നൊക്കെ ഞാൻ നമസ്കരിച്ചാലാണ് മതിയാവുക അല്ലെ? മുന്നിൽ നിന്ന് പിന്നിൽ നിന്ന് അഷ്ടദിക്കുകളിൽ നിന്നും ഞാൻ ഒന്ന് അങ്ങയെ പ്രണമിച്ചോട്ടെ. ഇത്രയും ശക്തിമാനായിട്ടുള്ള നിസീമ ശക്തിയുടെ ഉടമയായിട്ടുള്ള ആ സർവവ്യാപിയായിട്ടുള്ള അങ്ങയെ ഞാനൊന്ന് പ്രണമിച്ചോട്ടെ എന്ന് പറയാണ്. അപ്പോ അർജുനൻ താൻ ഇത്രയും കാലം അറിവില്ലായ്മയാലെ പലതും ചെയ്തു പോയി. അങ്ങനെ പറഞ്ഞു, എന്റെ തെറ്റുകളൊക്കെ ക്ഷമിക്കണം. അതാ ഇവിടെ 41 42 ശ്ലോകങ്ങളിൽ പറയണത്. സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനതാ മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ഛാവഹാസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോതവാപ്യച്യുത തൽസമക്ഷം തത്ക്ഷാമയേ ത്വാമഹമപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്നു മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പു ചോദിക്കുന്നു. പറയാണ്, ഈ അങ്ങയുടെ മഹത്വം ഇത്രയ്ക്കുണ്ടെന്ന് ഞാൻ കരുതിയില്ല. സഖാവാണ് അല്ലെ, ബന്ധുവാണ്, അതുപോലെ ഭക്തനാണ്, അത്രയൊക്കെയാണ് ഞാൻ എന്നെ തന്നെ കരുതിയിരുന്നുള്ളൂ. ഇപ്പോഴല്ലേ മനസ്സിലായത്. അപ്പോ ഈ ഇത്രയും അങ്ങയുടെ മഹത്വം ഉണ്ടെന്ന് ഞാൻ അറിയാഞ്ഞിട്ട് ആദ്യത്തില് ഞാൻ യാദവ, ചങ്ങാതി, കൃഷ്ണ എന്നൊക്കെ ഞാൻ അങ്ങയെ ആദരവ് കുറഞ്ഞിട്ട് അല്ലെ അനാദരവായിട്ട് തോന്നിയോ? അങ്ങനെ ഞാൻ വിളിച്ചിരുന്നു. സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ ഒക്കെ ആയിരിക്കാം. പിന്നെ നമ്മൾ തനിച്ചായിരിക്കുമ്പോഴ് അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇടയിൽ വെച്ചിട്ടൊക്കെ ആഹാരം കഴിക്കുവോ ഒരുമിച്ച് ഒരേ കിടക്കയിൽ കിടക്കുവോ ഒക്കെ ചെയ്യുന്ന അവസരങ്ങളിലൊക്കെ ഞാൻ അങ്ങയെ വേണ്ടത്ര മാനിച്ചിട്ടില്ല അല്ലെ, അനാദരവ് കാണിച്ചിട്ടുണ്ട്, അങ്ങനെ പരിഹസിച്ചിട്ട് പോലും ഉണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പു ചോദിക്കുന്നു. ഇപ്പോഴാണ് അതൊക്കെയും എത്ര അനാദരവായിരുന്നു എന്ന് അർജുനന് മനസ്സിലാവുന്നത്. അന്നൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല. ഇപ്പോഴ് നമ്മൾ ഈ ലോകത്ത് ഈ ദുഃഖിക്കണത് എന്തുകൊണ്ടാ? അജ്ഞത കാരണാണ് അല്ലെ, അറിവില്ലായ്മ കൊണ്ടാണ്. ഇപ്പൊ അർജുനൻ ഭഗവാൻ ആരാണെന്ന് അറിഞ്ഞ് യഥാർത്ഥത്തിൽ മനസ്സിലാക്കി ഭഗവാനെ. അപ്പോഴോ ദുഃഖം നീങ്ങി അല്ലെ, ജ്ഞാനം കൊണ്ട് യാതനകളൊക്കെ ഒഴിയും എന്ന് വന്നു. അപ്പൊ അജ്ഞതയാണ് നമുക്ക് തെറ്റുകളിലേക്ക് നമ്മളെ കൊണ്ടു ചെന്നെത്തിക്കുന്നത്. ഇപ്പോ താൻ ഭഗവാനെ എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്ന് ഒന്നുകൂടെ പറയാണ് 43. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യശ്ച ഗുരുർഗരീയാൻ ന ത്വത്സമോ അഭ്യധിക കുതോന്യോ ലോകത്രയേപ്യപ്രതിമ പ്രഭാവ. പറയാണ്, ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ് അല്ലെ. പ്രപഞ്ച സൃഷ്ടിയുടെയൊക്കെ പിതാവ് ആരാ? ഈ ചരാചരാത്മാവായിട്ടുള്ള ഭഗവാൻ തന്നെ. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരു ആരാ? ഭഗവാനാണ്, ജഗത് ഗുരു അല്ലെ. അങ്ങക്ക് സമനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. ഭഗവാനോടൊക്കാൻ ആർക്കും പറ്റില്ല അല്ലെ, ഭഗവാൻ മാത്രമേ ഉള്ളൂ അത്രയും പരമോന്നതമായിട്ടുള്ള സ്റ്റാറ്റസില്. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? ആരുമില്ല അല്ലെ. 3 ലോകങ്ങളിലും ശ്രേഷ്ഠനായിട്ട് ആരുമില്ല, ഭഗവാൻ മാത്രം തന്നെയാണ് ഉള്ളൂ. അപ്പൊ എന്നോട് ക്ഷമിക്കണം എന്ന ഒരു ഉപമയോട് കൂടിയിട്ട് പറയാണ് 44. തസ്മാത് പ്രണമ്യ പ്രണിധായ കായം പ്രസാദയേ ത്വാമഹമീശമീഢ്യം
ദേവപുത്രസ്യ സഖേവ സഖ്യു പ്രിയ പ്രിയായാർഹസി ദേവസോടും. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായിട്ടുള്ള ആ ഭഗവാനെ അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. ഇപ്പൊ ഉദാഹരണത്തിലൂടെ ഉപമ വെച്ചിട്ട് പറയാണ്, എല്ലാ ജീവജാലങ്ങൾക്കും ആരാധ്യനാണ് അങ്ങ്. അങ്ങയെ ഞാനിതാ വീണ്ടും സാഷ്ടാംഗം പ്രണമിക്കുകയാണ്. എന്നിൽ പ്രസാദിക്കണം. ഇപ്പൊ ഒരു മകന്റെ ധിക്കാരത്തിനെ പിതാവ് പൊറുക്കും. അതുപോലെ ഒരു സുഹൃത്തിന്റെ അവിവേകത്തെ പൊറുക്കും. അതുപോലെ ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റ ദോഷത്തിനെയൊക്കെ പൊറുക്കും. അതുപോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കുന്ന പിഴകൾക്കൊക്കെ അങ്ങ് എന്നോട് ക്ഷമിക്കണം, എനിക്ക് മാപ്പ് തരണം എന്ന്. അപ്പോ ഈശ്വരൻ, ഇപ്പൊ സദ്ഗുരു ശിഷ്യന്റെ തെറ്റുകളൊക്കെ പൊറുക്കും അല്ലെ. വത്സല പിതാവ് മക്കളുടെ അജ്ഞാനം കൊണ്ടുണ്ടാവണ തെറ്റുകളൊക്കെ പൊറുക്കും. അപ്പോ പറയാണ്, ഈ അർജുനൻ പറയാണ്, തസ്മാത് പ്രണമ്യ പ്രണിധായ കായം എന്നാ പറയണേ. കായം എന്ന് വെച്ചാൽ ശരീരം അല്ലെ. അപ്പൊ എന്റെ ശരീരം അങ്ങയുടെ പാദങ്ങളിൽ വീഴ്ത്തിക്കൊണ്ട് ഞാൻ ഇതാ പ്രണമിക്കുന്നു, അങ്ങ് എന്നോട് ക്ഷമിക്കുക എന്നാണ് അർജുനൻ പറയണേ. ഇവിടെ ഇതുപോലെ ദണ്ഡ നമസ്കാരം പാദങ്ങളിൽ ചെയ്യാണ് അർജുനൻ. അപ്പൊ ഈശ്വരൻ എന്ന സത്യം അതറിഞ്ഞാ പിന്നെ നമ്മൾ തെറ്റ് ചെയ്യില്ല അല്ലെ. തെറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല, ആരെയും ചതിക്കില്ല. സത്യസന്ധത മാത്രമേ പിന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത്രയും നേരം മനസ്സിൽ അടക്കി പിടിച്ച ആഗ്രഹം വെളിപ്പെടുത്താണ് അർജുനൻ. അങ്ങയുടെ കാലസ്വരൂപത്തെ അധിക സമയം കണ്ടിരിക്കാനുള്ള കഴിവ് എനിക്കില്ല, കഴിയണില്ല കാണാൻ എന്ന് പറയാണ്. 45-ാമത്തെ ശ്ലോകം. അദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട ഭയേന ച പ്രവ്യഥിതം മനോമേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. പറയാണ്, മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. ഭഗവാന്റെ ആ തേജോമയമായ രൂപം ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചു. ഭഗവാൻ അത് ദർശനത്തിന് വിധേയമാക്കി അല്ലെ. കണ്ടിട്ടോ അർജുനൻ വളരെ സന്തുഷ്ടനായി. അതേ സമയത്തു തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. എന്തേ ഭയാകുലാവാൻ കാരണം? ആ ദർശനം തന്നെ അല്ലെ, അതിങ്ങനെ കരാള രൂപമായി മാറി. അപ്പോഴാണ് ഭയാകുലം ആയത്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കാൻ കനിവുണ്ടാകണമേ. പറയാണ്, അധിക നേരം എനിക്കിത് കണ്ടിരിക്കാൻ പറ്റുന്നില്ല കൃഷ്ണ, അതുകൊണ്ട് മുമ്പുണ്ടായിരുന്ന രൂപത്തിലേക്ക് തന്നെ ഒന്ന് മാറിയാലും എന്ന് പറയാണ്. അർജുനൻ ആവശ്യപ്പെട്ട പ്രകാരമാണ് അല്ലെ വിശ്വരൂപം കാണിച്ചത്. അതിൽ സന്തോഷമുണ്ട്, വിസ്മയമുണ്ട്. എന്നാൽ ആ കാലസ്വരൂപമുണ്ടല്ലോ, അത് അധിക നേരം കാണാനുള്ള ശക്തിയില്ല അർജുനന് പറയാണ്. ഹരേ കൃഷ്ണ. ഓരോ ഗ്രഹത്തിലും നാരായണാകൃതി 4 ബാഹുക്കളോട് കൂടിയതാണ്. ഓരോ ഗ്രഹം എന്ന് പറഞ്ഞാൽ വൈകുണ്ഠ ലോകങ്ങളുണ്ട്. നമ്മൾ ഗോലോക ചാർട്ടിൽ കണ്ടു അല്ലെ. ആ ഓരോ വൈകുണ്ഠ ലോകങ്ങളിലും ഓരോ വിഷ്ണു രൂപമുണ്ട്. 4 ബാഹുക്കളോട് കൂടിയതാണ്. പക്ഷെ ഓരോ കരങ്ങളിലുമുള്ള ശംഖു ചക്ര ഗദാ പത്മങ്ങൾക്ക് സ്ഥാന വ്യത്യാസങ്ങൾ കാണപ്പെടും എന്നാ പറയണേ. ഒരു വലത്തെ മുകളിലത്തെ കയ്യിലാണ് ഒരു വിഷ്ണുവിന് പത്മമുള്ളതെന്ന് വെച്ചാല് മറ്റൊരു വൈകുണ്ഠത്തിലെ വിഷ്ണുവിന് മറ്റൊരു കയ്യിലായിരിക്കും ആ പത്മമുള്ളത്. അതുപോലെ ഓരോന്നിനെയും വഹിക്കുന്നത് ഏത് കൈ എന്നതനുസരിച്ച് അതാത് നാരായണാകൃതിക്ക് വെവ്വേറെ നാമധേയവും നൽകി വരുന്നു. ഈ എല്ലാ രൂപങ്ങളും കൃഷ്ണൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന്റെ ചതുർഭുജ നാരായണ രൂപം കാണണമെന്ന് അർജുനൻ ആഗ്രഹിക്കുന്നു. ാണ്. അപ്പോ തദേവ രൂപം എന്നുള്ളത് കൊണ്ട് താൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് പറയാണ് ഇവിടെ. 46. കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖു ചക്ര ഗദാ പത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവൻ അത് കാണിച്ചു തരണമേ
പറയാണ് സഹസ്രബാഹുവാണ് അല്ലെ. ഇപ്പോ എന്താ പ്രപഞ്ചമാകെ വ്യാപ്തമായിട്ട് നിൽക്കണ ആ രൂപം. എത്ര എത്ര കൈകളോ കാലുകളോ കണ്ണുകളോ ഒക്കെ എണ്ണമറ്റ. അപ്പോ 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖുചക്ര ഗദാപത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഭഗവാൻ, അത് കാണിച്ചു തരണം. ഈ കരാളമായിട്ടുള്ള ആ കാലരൂപത്തിനെ കണ്ട് ഭയഭീതനായിട്ടുള്ള അർജുനൻ പറയാണ്, മതി, ഈ രൂപം മാറ്റിക്കോളൂ കൃഷ്ണ. അങ്ങയുടെ ആ ചതുർഭുജ രൂപം ഉണ്ടല്ലോ, സുന്ദരമായിട്ടുള്ള ആ രൂപത്തിൽ എനിക്ക് ഇനി കണ്ടാൽ മതി എന്ന് പറയാണ്. 4ാമത്തെ വിഭാഗം. കൃഷ്ണൻ തന്റെ വിശ്വരൂപം പിൻവലിക്കുന്നു. കൃഷ്ണൻ അർജുനനെ തന്റെ 4 കൈകളുള്ള രൂപം കാണിക്കുന്നു. ഒടുവിൽ അവന്റെ 2 കൈകളുമുള്ള രൂപം കാണിച്ചു. ശുദ്ധവും അവിഭാജ്യവുമായ ഭക്തി സേവനത്തിലൂടെ മാത്രമേ കൃഷ്ണന്റെ 2 കൈകളുള്ള രൂപം നേരിട്ട് കാണാൻ കഴിയൂ അല്ലെ. അപ്പൊ ആ ദ്വിഭുജ രൂപമാണ്, ആ ത്രിഭംഗ ശ്യാമസുന്ദര രൂപമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് ഇവിടെ മനസ്സിലാക്കാം നമുക്ക്. ഇപ്പോ ഈ വിശ്വരൂപത്തെ കൂടുതൽ സമയം കാണിക്കാൻ ഭഗവാനും ഉദ്ദേശിക്കുന്നില്ല. പറയാണ് സന്തുഷ്ടനായി ഭഗവാനും അല്ലെ. ഭഗവാനിലെ ഏകാഗ്രപ്പെടുന്ന മനസ്സുള്ളവർക്കേ ഭഗവാന്റെ ദർശനം ലഭിക്കുള്ളൂ. ഇപ്പൊ ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വതന്യേന ന ദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. അപ്പോ ഭഗവാന്റെ അന്തരംഗ ശക്തിയാലാണ് അല്ലെ ഈ വിശ്വരൂപം കാണിക്കാൻ പറ്റുന്നത്. അപ്പൊ പറയാണ്, ആദിമവും അവസാനമില്ലാത്തതും അതും തേജോമയവുമായ ഇത് നീയൊഴികെ മുമ്പ് ആരും വേറെ കണ്ടിട്ടില്ല എന്ന് പറയാണ്. അപ്പോ ആത്മശക്തിയെ അവലംബിച്ച് നിനക്ക് ഞാൻ ആ രൂപം കാണിച്ചു. ജ്ഞാനം വിജ്ഞാനമാവണം അല്ലെ. പ്രപഞ്ചമാകെ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറഞ്ഞു മുമ്പ്. പക്ഷെ അത് അനുഭവിച്ചറിയണം അല്ലെ, അനുഭവത്തിൽ വരണം. അതാണ് വിജ്ഞാനം. അനുഭവവേദ്യമാകാനാണ് കാണിച്ചത്. ഭഗവാൻ പറഞ്ഞ കർമ്മയോഗം ചെയ്യാനുള്ള പ്രചോദനമാണ് ഈ ദർശനം അല്ലെ. ഇപ്പോ ഏറ്റവും നമുക്കുള്ള ആ കർമ്മയോഗത്തിലേക്ക് ഭക്തി യോഗത്തിലേക്ക് വരാനൊക്കെ ഉള്ള ഒരു പ്രചോദനമായിട്ട് വേണമെങ്കിൽ ഈ വിശ്വരൂപത്തെ ആ ദർശനത്തെ നമുക്ക് വിലയിരുത്താം. ഹരേ കൃഷ്ണ. ഇപ്പോ രാവണ വധം കഴിഞ്ഞിട്ടുള്ള കാര്യം നമ്മൾ പറഞ്ഞതാണ് മുമ്പ്. രാത്രി ശ്രീരാമചന്ദ്രപ്രഭു സ്വന്തം കുട്ടീറിന് മുമ്പിൽ ഇങ്ങനെ കാണുകയാണ്, ഒരു സ്ത്രീയുടെ നിഴല് കാണുകയാണ് വരുന്നതായിട്ട്. അപ്പൊ ചോദിച്ചു, ഇതാരാണ്? അപ്പോ പറഞ്ഞു, ഞാൻ രാവണ പത്നി മണ്ഡോദരി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രീരാമചന്ദ്രപ്രഭു എഴുന്നേറ്റു. അമ്മേ, എന്താ വന്നത്? എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഞാൻ ചെയ്തു തരേണ്ടതായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറഞ്ഞു, ധീരശൂര പരാക്രമിയായിട്ടുള്ള എന്റെ ഭർത്താവ്, എന്റെ പതിക്ക് ആരുടെ മുമ്പിലാണ് തോൽക്കേണ്ടി വന്നത്? ആ ശ്രീരാമനെ എനിക്കൊന്ന് കാണണം, അതിനാ വന്നത് എന്ന് പറയാ. അപ്പോ ശ്രീരാമൻ ചോദിച്ചു, അമ്മേ, അദ്ദേഹത്തിൽ ഇല്ലാത്ത എന്താണ് എന്നിൽ അങ്ങ് കാണുന്നത് എന്ന് ചോദിക്ക. അപ്പോ മണ്ഡോദരി പറഞ്ഞു, എന്റെ പതി അന്യന്റെ പത്നിയെ അപഹരിച്ചു, എന്നാൽ അങ്ങോ ഒരു സ്ത്രീയുടെ നിഴൽ കണ്ടപ്പോഴേ അമ്മേ എന്ന് പറഞ്ഞ് എഴുന്നേറ്റു. അങ്ങ് ധീരനാണ്, വീരനാണ്, വീര ഹനുമാന്റെ സ്വാമിയാണ് എന്ന് പറയാണ്. ഇപ്പൊ ഓരോരുത്തരും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് അല്ലെ. എല്ലാം ഭഗവാനായിട്ടാണ് കാണുക. അങ്ങനെയുള്ള സാത്വിക മനസ്സുള്ളവര്. ഇപ്പൊ രാമൻ അവധത്തില് അയോധ്യയില് ജനിച്ച വേളയില് 1 മാസത്തോളം സൂര്യൻ അനങ്ങിയില്ല എന്നാണ്. എന്താ കാരണം? എനിക്ക് രാമനെ കാണാതെ വയ്യ എന്ന് സൂര്യൻ പറയാ. എന്നാൽ ചന്ദ്രന് വിഷമായി അത് കേട്ടപ്പോ, എനിക്ക് രാമനെ കാണാനാവുന്നില്ലല്ലോ എന്ന്. അപ്പോ ശ്രീരാമൻ പറഞ്ഞു, വിഷമിക്കേണ്ട, എന്റെ പേരിനൊപ്പം എന്നും നീ ഉണ്ടാവും. അപ്പൊ എന്താ പേര്? ശ്രീരാമചന്ദ്രൻ അല്ലേ. ഹരേ കൃഷ്ണ. അർജുനന് മുമ്പ് വിശ്വരൂപം ആരും കണ്ടിട്ടില്ല. പക്ഷെ അർജുനന് പ്രത്യക്ഷമായ അസ്വർ ലോകങ്ങളിലും ബഹിരാകാശങ്ങളിലും വാഴുന്ന ഭക്തന്മാർക്കും കാണാനിട വന്നു. അർജുനൻ കാരണം അവർക്കതിന് സന്ദർഭം ലഭിച്ചു. അപ്പൊ ഇവിടെ അർജുനന് ദിവ്യചക്ഷുസുണ്ട്,
പിന്നെ സഞ്ജയന് വ്യാസദേവര് ദിവ്യചക്ഷുസ് കൊടുത്തിട്ടുണ്ട്. അതിനാല് അവർക്ക് രണ്ടുപേർക്കും ഇവിടെ അതൊഴികെ ആർക്കും കാണാൻ പറ്റിയിട്ടില്ല ഭഗവാന്റെ വിശ്വരൂപം. പിന്നെയോ ഉപരിലോകങ്ങളില് ഉള്ള ഇപ്പൊ നമ്മളുടെ ഭൂർലോകം കഴിഞ്ഞ ഭുവർലോകം, മഹർലോകം, തപോലോകം, ജനലോകം, സത്യലോകം അങ്ങനെയൊക്കെ ഉണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ലോകങ്ങളിലൊക്കെ ഉയർന്ന ആൾക്കാരാണ് ജീവിക്കണത്. അപ്പൊ അവർക്കൊക്കെ ദിവ്യദൃഷ്ടിയുണ്ട്, അവർക്കൊക്കെയും കാണാൻ പറ്റി ഈ യൂണിവേഴ്സൽ ഫോം. നിർഭാഗ്യവശാൽ ദുര്യോധനൻ കൃഷ്ണന്റെ ശാന്തി സന്ദേശം കൈക്കൊള്ളാതിരുന്നപ്പോഴാണ് അവിടെ ഏതാണ്ട് ഇതുപോലെ വിശ്വരൂപം കാണിച്ചത്. ഇപ്പൊ അവിടെ എന്താ പറയാ, സന്ധി സംഭാഷണത്തിനായി പോയ വേളയില് കൃഷ്ണൻ ഈ വിശ്വരൂപം കാട്ടിക്കൊടുക്കുന്നുണ്ട് ദുര്യോധനന്. പക്ഷെ ദുര്യോധനൻ ആസുര സ്വഭാവിയായതുകൊണ്ട് ഭഗവാന്റെ മഹത്വം ഒന്നും എങ്ങനെ കണ്ടാലും മനസ്സിലാവില്ല അല്ലെ. ഇപ്പോ എല്ലാം അതും അർജുനൻ യുദ്ധരംഗത്തിൽ കണ്ട രൂപവും വ്യത്യസ്തങ്ങളാണ്. ഇപ്പോ അർജുനന് കാട്ടിക്കൊടുത്ത രൂപം വ്യത്യസ്തം തന്നെയാണ്. ഇത് മുമ്പ് ആരും കണ്ടതല്ലെന്ന് കൃഷ്ണൻ സ്വയം സമ്മതിക്കുന്നുണ്ട്. ഭഗവാനിലെ ഏകാഗ്ര മനസ്സുള്ളവർക്ക് മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കൂ എന്ന് പറയാണ്. മറ്റൊന്നിനാലും ഭഗവാനെ കാണാൻ കഴിയില്ല എന്ന് പറയാണ് 48ാമത്തെ ശ്ലോകം. ന വേദയജ്ഞാധ്യയനൈർനദാനൈർന ചക്രിയാഭിർന തപോഭിരുഗ്രൈ ഏവം രൂപ ശക്യാഹം നിർലോകേ ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീയല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഈ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. പറയാണ്, ഈ വിശ്വരൂപം ഉണ്ടല്ലോ അർജുന, നീ മാത്രമേ കണ്ടിട്ടുള്ളൂ. വേദാധ്യയനോ യജ്ഞാനുഷ്ഠാനോ ദാനോ തപസ്സോ എന്നിവ കൊണ്ടോ ഒരു പുണ്യകർമ്മങ്ങളും കൊണ്ടും ഈ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം കാണാൻ പറ്റില്ല. നിനക്ക് മാത്രമാണ് കാണാൻ സാധിച്ചത് എന്ന് പറയാണ്. അർജുനനെ പോലെയുള്ള ഒരു ഭക്തന് മാത്രമാണ് ഈ ദൃശ്യം കാണാനാവുള്ളൂ അല്ലെ. യജ്ഞങ്ങള്, പൂജകള്, ദാനം ഇവ കൊണ്ടൊക്കെ ഇനിയുള്ള ജന്മങ്ങളിലേക്കുള്ള പുണ്യം ഒക്കെ നേടാൻ സാധിച്ചേക്കാം. തപസ്സുകൊണ്ട് മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടാറില്ല. ശിവൻ ബ്രഹ്മാവിനെയൊക്കെയാണ് അല്ലെ തപസ്യ ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തുന്നത്. അപ്പൊ അസുര തപസ് അത് നമുക്കറിയാം അല്ലെ. ഈ ചിത്തശുദ്ധിക്കൊന്നും ഉതകണ തപസ്സല്ലാതെ അത് മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടുള്ള സിദ്ധികള് പ്രാപ്തമാക്കാനുള്ളതാണ്. അപ്പൊ ഇവയൊന്നും ഭഗവാനെ നേരിൽ കാണാൻ ഈ കാര്യങ്ങൾ കൊണ്ടൊന്നും സാധ്യമല്ല. എനിക്ക് ഭഗവാനെ മാത്രം മതി എന്നുള്ള ആ ഉറപ്പുണ്ടാവണം. അങ്ങനെയുള്ള ഭക്തന് മാത്രമേ ഭഗവാനെ ലഭിക്കുള്ളൂ. ഈ ജന്മത്തിൽ ഭഗവത് പ്രാപ്തി വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ചിത്തശുദ്ധിയോടെ ശരണാഗതി അടയണം ഭഗവാനില്. അപ്പോൾ മാത്രമാണ് നമുക്ക് സാധ്യമാവുള്ളൂ. ഈ ജന്മത്തിൽ തന്നെ ഭഗവത് പ്രാപ്തി ഉണ്ടാവുള്ളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണനെ അവഗണിക്കുകയും അതേസമയം ദിവ്യ ദർശനം ലഭിക്കുകയും ചെയ്യുക അസാധ്യം തന്നെ. ഭഗവാന്റെ ദർശനം ലഭിക്കുക ആർക്കാ? ഭക്തർക്കാ അല്ലെ. ഭഗവാനെ അവഗണിക്കുന്നവർക്കല്ല. ദൈവികത കൈവരിക്കാതെ ദിവ്യ ദർശനം സാധ്യമല്ല. നേരെ മറിച്ച് ദിവ്യ ദർശനമുള്ളവർക്ക് അർജുനൻ കണ്ടതുപോലെ വിശ്വരൂപം കാണാൻ കഴിയും. അർജുനൻ പരിശുദ്ധ ഭക്തനാണ്, അതുകൊണ്ട് അർജുനന് കാണാൻ പറ്റി. നമ്മളൊക്കെ ആ തലത്തിൽ എത്തിയാൽ മാത്രമാണ് നമുക്ക് കാണാനും പറ്റും. അർജുനൻ ആവശ്യപ്പെട്ടതുപോലെ തന്റെ പഴയ രൂപത്തിലേക്ക് മാറുകയാണ് ഭഗവാൻ. മാ തേ വ്യഥാ മാ ച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീ ദൃങ്മമേദം വ്യഭേദഭീപ്രീതമന പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രപശ്യ. പറയാണ്, എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അതെ, ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. പറയാണ്, ഇപ്പോഴത്തെ എന്റെ ഈ ബീഭത്സമായ രൂപം ഉണ്ടല്ലോ, അത് കണ്ടിട്ട് നീ ഭയങ്കര റെസ്റ്റ്ലെസ് ആയി, സംഭ്രാന്തനായിട്ടുണ്ട്. അതുകൊണ്ട് അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിച്ച രൂപം കാണാം അല്ലെ. ചതുർഭുജനായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചു, അതിപ്പോ കാണാം. ഒരു ഭക്തന് വിശ്വരൂപ ദർശനത്തിൽ താല്പര്യമില്ല. അത് ഒരാളിൽ പ്രേമഭാവനകൾ കൈമാറാൻ സഹായകമല്ല. ഭക്തന് വേണ്ടത് തന്റെ ആരാധനാഭരിതങ്ങളായ വികാരങ്ങളെ ഭഗവാന് നിവേദിക്കലോ പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ
സാധിക്കത്തക്കവണ്ണം ദ്വിഭുജമായ ശ്രീകൃഷ്ണ രൂപം ദർശിക്കലോ ആണ്. അപ്പോ ഭക്തന് എന്തേ വേണ്ടു? ഭഗവാന് നൈവേദ്യം അർപ്പിക്കുക, അല്ലെ, അലങ്കാരങ്ങൾ ചെയ്യുക, അതിനൊക്കെ സാധിക്കുക. പിന്നെയോ അതിന് സാധിക്കത്തക്കവണ്ണം ദ്വിഭുജമായിട്ടുള്ള ശ്രീകൃഷ്ണ രൂപം ദർശിക്കുക എന്നുള്ളതാണ് ഒരു ഭക്തന്റെ ആഗ്രഹം. അല്ലാണ്ട് ഈ വിശ്വവ്യാപ്തമായ രൂപം കാണണം എന്നൊന്നും ഒരിക്കലും ആഗ്രഹിക്കില്ല. അപ്പൊ ഭഗവാൻ തന്റെ കൃഷ്ണരൂപത്തെ കൈക്കൊണ്ടു എന്ന് സഞ്ജയൻ പറയാണ്. 50-ാമത്തെ ശ്ലോകം. സഞ്ജയോ വാച ഇത്യർജുനം വാസുദേവസ്തഥോക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യവപുർ മഹാത്മാ. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു. ഇങ്ങനെ അർജുനൻ പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്താനായി ഇരു കൈകളോടും കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പോ ഒരു കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ എത്ര രൂപത്തിലേക്കാണ് അല്ലെ മാറ്റങ്ങൾ വരണത്. അപ്പോ പറയാണ്, യഥാർത്ഥ ചതുർഭുജ രൂപം കാണണം എന്നല്ലേ പറഞ്ഞത്. ആ രൂപം ഭഗവാൻ വിശ്വരൂപത്തിൽ നിന്ന് മാറി ചതുർഭുജനായിട്ട് കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്താൻ വേണ്ടിയിട്ട് ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം സൗമ്യ വപു കാണിച്ചു. ഇവിടെ അതാ പറയണേ, സൗമ്യ വപു എന്നാ പറയണേ. അങ്ങനെയുള്ള ആ സൗമ്യ വപു കാണിച്ചു, അല്ലെ. ഇരു കൈകളുള്ള ആ ത്രിഭംഗ ശ്യാമസുന്ദര രൂപം കാണിച്ചു. സൗമ്യ വപു എന്ന പദം വളരെ അർത്ഥവത്താണ്. ഏറ്റവും സുന്ദരമായ ശരീരം അത്രേ സൗമ്യ വപുസ്. കൃഷ്ണന്റെ സാന്നിധ്യത്തിൽ എല്ലാവരും കൃഷ്ണന്റെ ശരീര സൗകുമാര്യത്തിൽ ആകൃഷ്ടരായി. ലോക നിയന്താവായ അദ്ദേഹം ഭക്തനായ അർജുനന്റെ ഭയം ശമിപ്പിച്ച് വീണ്ടും തന്റെ അത്യന്ത സുന്ദരമായ കൃഷ്ണരൂപം കാട്ടിക്കൊടുത്തു. ഇതുവരെ വിശ്വശരീരമായിട്ട് നിന്ന ഭഗവാൻ, അല്ലെ, തന്റെ കൃഷ്ണ ശരീരം എടുത്തണിഞ്ഞ് അർജുനനെ ആശ്വസിപ്പിക്കുകയാണ്. ശാന്ത ശരീരത്തില് ഇരുന്നുകൊണ്ട് എടോ അർജുന എന്നൊക്കെയുള്ള ഭാവത്തില് മുമ്പിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഭഗവാന്റേത് വിശ്വമനസ്സാണ്. ഇത്ര വലിയ വിശ്വരൂപത്തിൽ നിന്നയാൾ ഇപ്പോൾ ആരാ? തേരാളിയായിട്ട് വരിക, അല്ലെ. അതാണ് അർജുനന്റെ പ്രയാസം. ഭഗവാന് പക്ഷെ അങ്ങനെ ഒന്നുമില്ല, അല്ലെ. അതാണ് ഭഗവാനിൽ നിന്ന് എല്ലാവരും കണ്ടുപഠിക്കേണ്ടത്. വിശ്വവപുവിൽ നിന്ന് സൗമ്യ വപു സ്വീകരിച്ചു. ഭഗവാന്റേത് വിശ്വമനസ്സാണ്. നമ്മളോ സങ്കുചിത മനസ്സുള്ളവരാ നമ്മള്, അല്ലെ. അപ്പൊ ഭഗവാന്റെ യഥാർത്ഥ രൂപം കണ്ട് താൻ സ്വസ്ഥനായിരിക്കുന്നു എന്ന് അർജുനൻ പറയാണ്. 51. അർജുന ഉവാച ദൃഷ്ട്വേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്ത സചേതാ പ്രകൃതിം ഗത. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷിക ആകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി. എന്റെ മനസ്സ് ശാന്തമായി. അപ്പൊ പറയാണ്, ഈ രൂപം, അല്ലെ, ഏത് രൂപാണ്? ഈ കൃഷ്ണനെ ഈ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോ, ദ്വിഭുജ രൂപത്തിൽ കണ്ടപ്പോഴ് അത്യന്ത സുന്ദരമായിട്ടുള്ള മാനുഷിക ആകാരം ആണ് എടുത്തിരിക്കണത്. ഇപ്പോ അത് കണ്ടിട്ട് ഞാൻ പഴയ പോലെ തന്നെ ആയി കൃഷ്ണ, എന്റെ മനസ്സൊക്കെ ശാന്തമായി എന്ന് പറയാണ്. കൃഷ്ണൻ വെറും ഒരു മനുഷ്യനാണെന്നും അദ്ദേഹത്തിലുള്ള നിർഗുണ ബ്രഹ്മമാണ് ഗീത ഉപദേശിക്കുന്നതെന്നും ഊന്നിപ്പറയുന്നവർ വായനക്കാരെ വഴിതെറ്റിക്കുകയാണെന്നും അത് ഏറ്റവും വലിയ അനീതിയാണെന്നും ഭഗവത്ഗീത വ്യക്തമാക്കുന്നു. വിശ്വരൂപവും ചതുർഭുജനായ നാരായണ രൂപം കൈക്കൊണ്ട ആ കൃഷ്ണനെ എങ്ങനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന് പറയാം? പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ. മൂഢന്മാരായ ഭാഷ്യകാരന്മാരുടെ ദീപനാളങ്ങൾ അവയ്ക്ക് ആവശ്യമില്ല. ഇപ്പോ ഭഗവത്ഗീത ശരിയായി മനസ്സിലാക്കണമെങ്കിൽ ശ്രീല പ്രഭുപാദിന്റെ ബുക്ക് വായിക്കുക. ഇത് നിന്നോടുള്ള സ്നേഹ ആധിക്യത്താലാണ് ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. അപൂർവ ദർശനമാണിത് എന്നെല്ലാം ഭഗവാൻ പറയാണ്. 52. ശ്രീ ഭഗവാൻ ഉവാച സുദുർദർശമിതം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവാപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണ. ഭഗവാൻ പറഞ്ഞു, അർജുന, അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണാൻ അവസരം പാർത്തു കഴിയുന്നു.
അപ്പൊ പറയാണ് ദേവന്മാർക്ക് പോലും ഈ ദ്വിഭുജ രൂപം കാണാൻ വളരെ താല്പര്യമാണ്. ഇപ്പോ പുണ്യമൊക്കെ ചെയ്യണ ആൾക്കാർ സ്വർഗലോകത്തിലെത്തും അല്ലെ, സുഖലോലുപരാവാം. എന്നാല് കർമ്മവാസന ഒടുങ്ങിയാൽ മാത്രമേ ചിത്തശുദ്ധി ഉണ്ടാവുള്ളൂ. കർമ്മം ചെയ്താലേ കർമ്മവാസന ഒടുങ്ങുള്ളൂ. ഇത് ഇവിടെ മാത്രമേ പറ്റൂ. ഭൂമിയില് ഇപ്പൊ ജോലി ചെയ്താൽ ശമ്പളം ഉണ്ട് അല്ലെ, ശമ്പളം കുറെ സമ്പാദിച്ചു, പക്ഷെ രോഗം വന്നാലോ പണമൊക്കെ നഷ്ടപ്പെട്ടു അല്ലെ. എല്ലാം ഉണ്ട്, സുഖം ദുഃഖം, ടൂറ് പോകുന്ന പോലെ, സ്വർഗം അല്ലെ, അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പൊ ബഡ്ജറ്റ് അനുസരിച്ച് പിക്നിക്ക് അവസാനിപ്പിച്ചിട്ട് തിരികെ വരികയും വേണം അല്ലെ. ഇപ്പൊ ചിത്തശുദ്ധിക്ക് അവിടെ ഒരു മാർഗവും ഇല്ല അല്ലെ. ഭൗതികമായിട്ടുള്ള സുഖ ഐശ്വര്യങ്ങള് ഒക്കെയാണ് അവിടെ ഉപരി ലോകങ്ങളിലൊക്കെ അനുഭവിക്കുക. അതെ, കുറച്ചു കാലം അത് അനുഭവിച്ചു വീണ്ടും ഭൂമിയിൽ ജനിക്കേണ്ടതായിട്ട് വരും. ഇവിടെ സുദൂർദർശം എന്ന് പറയുന്നത് ദ്വിഭുജനായ കൃഷ്ണന്റെ സാധാരണ രൂപത്തെ കുറിച്ചാണ്. അത് കൂടുതൽ ഗോപ്യമാണെന്നും ഈ ശ്ലോകം ധ്യാനിപ്പിക്കുന്നു. ബ്രഹ്മാവ്, ശിവൻ മുതലായ ദേവന്മാർക്ക് പോലും എളുപ്പത്തിൽ ദൃശ്യമല്ലാതെ. ഇനി ഈ ദർശനം എളുപ്പമല്ലാതിരിക്കാനുള്ള കാരണം എടുത്തു പറയാണ് 53. നാഹം വേദൈർന തപസാ ന ദാനേന ജയ യശക്യേവം വിധോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയിൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാന യജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത്. പറയാണ് ഇപ്പൊ എങ്ങനെ വേണ്ടു, ഭഗവാനിൽ അനന്യഭക്തി ഉണ്ടാവണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ രൂപം ദർശനമാവുള്ളൂ. ഇപ്പൊ ക്ഷേത്ര പൂജ, ദർശനം, ക്ഷേത്ര ദർശനത്തിന് വഴിപാട്, ഇതൊക്കെ പ്രാഥമിക തലമാണ് അല്ലെ. നമ്മൾ അവിടെ മാത്രം 5 വയസ്സിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോണു, വഴിപാട് കഴിക്കണു, തൊഴണു, നമസ്കരിച്ചു വരണു. അതന്നെ 50 വയസ്സാകുമ്പോഴും അല്ല, അങ്ങനെയല്ല അല്ലെ. പടിപടിയായിട്ട് ഉയരണം. അഹന്ത, മമത ഇതൊക്കെ വിട്ട് ചിത്തശുദ്ധി വരുത്തണം. അങ്ങനെ ഭക്തി യോഗത്തിലെത്തി ഭഗവാനെ അറിയാം അല്ലെ, ഭഗവാന്റെ ദാസനായിട്ടിരിക്കുക. അങ്ങനെ അതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അക്ഷരം പഠിക്കേണ്ടതല്ല അവസാന തലം. വാക്കുകള്, വാക്യങ്ങള് ഇതൊക്കെ വായിച്ചു പഠിക്കാനാണ് അല്ലെ. പൂജ, ക്ഷേത്ര ദർശനം ഇതൊക്കെ മാത്രം പോരാ. ദർശനം കൊണ്ട് എടുക്കേണ്ടത് എന്താണെന്ന് ശരിയായിട്ട് നമ്മൾ അറിയണം. ഭൗതികതയ്ക്കായിട്ടല്ല അല്ലെ. കാഴ്ചപ്പാട് നമ്മുടെ മാറണം. ഭക്തനാണെന്നുള്ള അഹങ്കാരം പാടില്ല. അപ്പൊ ഭഗവാനെ ലഭിക്കില്ല അങ്ങനെയാണെന്നുണ്ടെങ്കില്. പിന്നെ എങ്ങനെ ഭഗവാനെ അറിയാം എന്ന് സംശയത്തിന് മറുപടി പോലെ പറയാണ് 54. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ നിഗൂഢതയൊക്കെ ഉണ്ടോ അല്ലേ ഭഗവാനെ അറിയാനായിട്ട്? ഭഗവാന്റെ നിഗൂഢത എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ചുള്ള പരമ ജ്ഞാനം തന്നെ. ഇപ്പൊ ചാതക പക്ഷിയുണ്ട്. ആ പക്ഷി എങ്ങനെയാണെന്നറിയോ? മഴവെള്ളം മാത്രമേ കുടിക്കുള്ളൂ. ഇപ്പൊ ഗംഗ, യമുന അതിലത്തെ ഒന്നും വാട്ടർ കുടിക്കില്ല. ഫിൽട്ടർ വാട്ടർ, ബിസ്ലേരി ഒന്നും വേണ്ട. ഇപ്പൊ മഴ പെയ്യുമ്പോൾ നേരിട്ട് വിടർത്തിയിട്ട് കുടിക്കുകയാണ് ചെയ്യുക. അതുപോലെയാണ് അത്രേ ഗോപികമാര്. അവര് കൃഷ്ണന്റെ ശ്യാമസുന്ദര രൂപത്തെ മാത്രമേ കണക്കാക്കാവൂ. അനന്തമായിട്ടുള്ള രൂപങ്ങൾ ഭഗവാനുണ്ട്, നാമങ്ങളുണ്ട്. പക്ഷെ അവർക്ക് ഗോവിന്ദൻ, മുരളീധരൻ അത് മാത്രമാണ് അവർക്ക് അറിയുള്ളൂ. കൃഷ്ണൻ എന്നും ശ്യാമ ഗോപരൂപ്. അപ്പൊ നമ്മള് ഏതൊരു പ്രൊഫഷനില് ആയിരിക്കണ ആളാണെന്നുണ്ടെങ്കിലും പ്രോബ്ലംസ് ഒക്കെ എല്ലാവർക്കും വരും അല്ലെ. ഈ ലോകം ആരെയും വെറുതെ വിടില്ല. മന്ദസ്മിതത്തോടെ നേരിടുക എന്നുള്ളതാണ് നമ്മുടെ കയ്യില്. അത് നമ്മുടെ കയ്യില അല്ലെ. നമ്മള് എങ്ങനെയാണ് അത് നേരിടണേന്നനുസരിച്ച്. അപ്പോ ഇപ്പൊ ഒരു പർവ്വതം കയറണം, നമുക്ക് കുറെ ഉയരമുള്ള പർവ്വതം കയറണം. നമ്മൾക്ക് അത് ചെയ്തേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ കരഞ്ഞുകൊണ്ട് കയറിയിട്ട് എന്താ കാര്യം
അല്ലെ? സന്തോഷത്തോടെ കയറി പോയാൽ എളുപ്പമായിരിക്കില്ലേ? അതുപോലെയാണ്. ഇപ്പൊ പഞ്ചഭൂത അല്ലാത്തത് ഒന്നും തന്നെ ഇവിടെ ഇല്ല. അതിനാല് ചിന്ത പോലും അവിടെ ഒരു നാമവും രൂപവും ഉണ്ടാവും, അതും പഞ്ചഭൂതാത്മകം തന്നെയാണ് എന്ന് പറയാണ്. ഇപ്പൊ എസെൻഷ്യൽ ആയിട്ടുള്ള ഹാപ്പിനെസ് നമുക്ക് എപ്പോഴാ കിട്ടുക? ഉറക്കത്തിലെന്നാ. സുഖമായിട്ടൊന്ന് ഉറങ്ങി എന്ന് പറയും അല്ലെ? ചിന്ത ഇല്ലാത്ത സമയം. ഉള്ളിലെ സുഖം അതെവിടെ ഇരിക്കണത്? ചിന്താരഹിതമായിട്ടുള്ള മനസ്സിലാണ് ആ സുഖം ഉണ്ടാവുക. അമ്പത്തി അഞ്ചാമത്തെ അത്യുജ്വലമായിട്ടുള്ള ശ്ലോകമാണ്. പറ്റുന്നവരൊക്കെ ബൈ ഹാർട്ട് പഠിക്കാം. മനുഷ്യരാശിക്ക് ഒരനുഗ്രഹമാണ് കൃഷ്ണാവബോധം. അതിപ്രയത്നം കൊണ്ട് മാത്രം നേടാവുന്ന കൃഷ്ണഭക്തിയെ ഉദാരമായി വിതരണം ചെയ്തു പോന്ന ചൈതന്യ മഹാപ്രഭുവാണ് ഏറ്റവും അധികം ദാനശീലനായ വ്യക്തി എന്ന് രൂപ ഗോസ്വാമി പറയുന്നുണ്ട്. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവർക്ക് അതിന് ഉതകും വിധം ധനം നൽകുകയാണ് ലോകത്തിൽ ഏറ്റവും മഹത്തായ ദാനം. തൊഴിൽ ദാനമാണ് അല്ലെ മഹത്തായിട്ടുള്ളത്. 55-ാമത്തെ ശ്ലോകം പറയാണ്, അനന്യഭക്തി എന്നാൽ എന്താണ്? അതാ ഇവിടെ അറിയാൻ ഉള്ളത്. മത് കർമ്മകൃൻ മത് പരമോ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസമാമേതി പാണ്ഡവ. പറയാണ്, പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഇത്ര കാര്യങ്ങളെ ചെയ്യേണ്ടതുള്ളൂ അല്ലെ? അപ്പോ ജീവിതത്തിന്റെ പരമലക്ഷ്യമായിട്ട് എന്താ കരുതണേ? ഭഗവാനെ കരുതുക, സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുക. അങ്ങനെ ചെയ്യണ ഭക്തൻ എന്താവും? നിശ്ചയമായിട്ടും എന്നെ തന്നെ പ്രാപിക്കും എന്ന് ഭഗവാൻ പറയാണ്. എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവാന്റെ അർച്ചനയാണ് എന്ന ധാരണയോടെ ചെയ്യുക. അഹന്ത ഒട്ടില്ലാതെ ഭഗവാനെ അറിയണം എന്ന് മനസ്സിൽ ഉറച്ചവൻ കാണുന്നതെല്ലാം ഭഗവാൻ തന്നെ എന്നറിഞ്ഞ് ഭഗവാനെ ഭജിക്കും അല്ലെ? ഇവിടെ എല്ലാം ഭഗവാനാണ് എന്ന് വന്നാല് എല്ലാവരും എന്റേതായി, എല്ലാവരും ഭഗവാൻ, ആരോടും വൈരം ഉണ്ടാവില്ല. പിന്നെ നിസ്വാർത്ഥ സ്നേഹം മാത്രമായിരിക്കും. അങ്ങനെ ആയാൽ എന്നെ പ്രാപിക്കാം എന്ന് ഭഗവാൻ പറയാണ്. എന്നും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കണം അല്ലെ? അനുഭവിക്കാൻ സാധിക്കണം നമുക്ക്. അതേ രീതിയിൽ നമ്മളുടെ ജീവിതം ചിട്ടപ്പെടുത്തണം. ഹരേ കൃഷ്ണ. അപ്പൊ കൃഷ്ണ ഭക്തൻ സർവജനങ്ങളുടെയും സുഹൃത്തായിരിക്കും. ആത്മീയ അന്തരീക്ഷത്തിലുള്ള കൃഷ്ണ ലോകം എന്ന ഗ്രഹത്തിൽ സർവോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനുമായി ഉറ്റ ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവർ കൃഷ്ണന്റെ ഈ നിർദ്ദേശത്തെ അനുകരിക്കുക തന്നെ വേണം. ഭഗവത്ഗീതയുടെ സത്ത് മുഴുവൻ ഈ ശ്ലോകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ എന്താ പറയണ? ഈ 55-ാമത്തെ ശ്ലോകം ശ്രേഷ്ഠതരമായിട്ടുള്ള ശ്ലോകമാണ്. എല്ലാരും ബൈ ഹാർട്ട് പഠിക്കുക. ഭഗവത്ഗീതയുടെ സത്ത് മുഴുവൻ, എസൻസ് മുഴുവനും ചേർന്നിട്ടുള്ളതാണ് അത്ര ഈ ശ്ലോകം എന്നാ പറയണേ. ഈ ലോകത്തില് എല്ലാം താൻ തന്നെ എന്ന് വിശ്വരൂപം കാണിച്ച് മനസ്സിലാക്കി തരാണ്. താൻ ആരെയെല്ലാം വധിക്കാൻ ഉദ്ദേശിച്ചോ അവരെല്ലാം ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നു. പറയാണ്, താൻ കാലസ്വരൂപനാണ്, നീ വെറും ഒരു നിമിത്തമാണെന്ന് മാത്രം കരുതുക എന്ന് പറഞ്ഞു അല്ലെ? ഇപ്പൊ നിന്നോട് സ്നേഹ ആധിക്യത്താലാണ് ഞാൻ ഈ രൂപം കാണിച്ചു തന്നത്. ദേവന്മാർക്ക് പോലും ദുർലഭമാണ്. അനന്യ ഭക്തി കൊണ്ടേ ഭഗവാനെ ലഭിക്കൂ. അതാണ് ഈ അധ്യായം നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഇങ്ങനെ 11-ാം അധ്യായം കഴിഞ്ഞു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. പുരുപ്രവീര എന്താ പറഞ്ഞേ? പുരുപ്രവീര എന്ന് പറഞ്ഞ കൗരവ ശ്രേഷ്ഠൻ തന്നെ. അതെ, അർജുനൻ അങ്ങനെ വിളിച്ചേ.
അവരെ പാണ്ഡവരെ എന്നുള്ള കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയേക്കണത് തന്നെ ധൃതരാഷ്ട്രരാണ്. അവര് എല്ലാവരും രണ്ടു കൂട്ടരും കൗരവരാണ്, രണ്ടു കൂട്ടരും കുരുവംശജര് തന്നെയാണ്. പക്ഷേ രാജ്യം കൊടുക്കാതിരിക്കാൻ വേണ്ടി ധൃതരാഷ്ട്രരുണ്ടാക്കിയതാണ് തന്റെ മക്കള് കൗരവര്, മറ്റവര് പാണ്ഡുവിന്റെ പുത്രര് പാണ്ഡവര് എന്നാക്കി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ധാർത്തരാഷ്ട്രര് എന്ന് മാത്രമേ ഇവരെ പറയാൻ പാടുള്ളൂ. ഇവര് പാണ്ഡവരാണെങ്കിൽ കൗരവരെന്നല്ല പറയാ, ധാർത്തരാഷ്ട്രർ എന്ന് പറയണം. കൗരവര് രണ്ടുപേരും കൗരവര് തന്നെയാ അല്ലെ, ജ്യേഷ്ഠന്റെ അനിയന്റെയും മക്കള് ഒരേ കൗരവര് തന്നെയല്ലേ ആവണ്ടേ, ഒരേ കുലല്ലേ. പക്ഷേ അവര് ധൃതരാഷ്ട്രരുടെ എന്താ പറയാ സ്വാർത്ഥത കൊണ്ട് അവര് മാത്രാണ് കൗരവര്, കുരുവംശജര്. മറ്റവര് പാണ്ഡുപുത്രനായതുകൊണ്ട് പാണ്ഡവര്, അങ്ങനെ അവർക്ക് പേര് കൊടുത്തു വെച്ചിരിക്കുക. യഥാർത്ഥത്തിൽ എന്താണ്, എല്ലാവരും അവര് രണ്ടു ബ്രദേഴ്സിന്റെ മക്കളും കൗരവര് തന്നെയാണ്. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ കുരുപ്രവീര എന്ന് സംബോധന ചെയ്തു. വ്യക്തായോ മാതാജി? മനസ്സിലായി. ഇനി എന്തെങ്കിലും? ഈ അധ്യായം ഞാൻ ബൈഹാർട്ട് പഠിച്ചിരുന്നു. ഈ ശ്ലോകം ബൈഹാർട്ട് പഠിച്ചോ? ഈ അധ്യായം പഠിച്ചിരുന്നു. അധ്യായം മുഴുവൻ പഠിച്ചോ? അത് ഞാൻ മുമ്പേ ചൊല്ലിനായിരുന്നു, അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു മടപ്പുരയിൽ ഇങ്ങനെ അങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നു. 55 ശ്ലോകം പഠിക്കാൻ എളുപ്പമല്ല, ഓർമ്മ ഉണ്ടാവില്ല അല്ലാത്തവർക്ക്. വായിക്കും അങ്ങനെ ഇടക്കിടക്ക്. വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്നാ പിന്നെ നമ്മുടെ ചോദ്യോത്തരങ്ങൾ നോക്കൂ, എഴുതിയവര് വായിച്ചോളൂ. എല്ലാ അവതാരങ്ങളുടെയും ഉറവിടം ആരാ? ഭഗവാൻ കൃഷ്ണൻ. ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. ഭഗവാന്റെ വിശ്വരൂപത്തിലുള്ള പ്രത്യേകത എന്താണ്? എന്താ പ്രത്യേകത? ഒരു ഭക്തന് സാധാരണയായി ഈ രൂപത്തിൽ ഭഗവാനെ ദർശിക്കണമെന്ന് വിശേഷ താല്പര്യമുണ്ടാവാറില്ല. അർജുന അങ്ങനെ അതിയായി ആഗ്രഹിച്ചതുകൊണ്ടാണ് കൃഷ്ണൻ തന്റെ രൂപം വെളിപ്പെടുത്തിയത്. അതാണ് മാതാജി. വിശ്വരൂപം താൽക്കാലികമാണ്, ടെമ്പററി ആണ് അല്ലെ. വിശ്വരൂപം കാണിക്കണു, ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് അത് മറയ്ക്കണു അല്ലെ, പിന്നെ ഇല്ല വിശ്വരൂപം. പക്ഷെ മറ്റവതാരങ്ങളൊക്കെ എന്ന് പറഞ്ഞാല് അത് പരവ്യോമത്തിൽ എപ്പോഴും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതങ്ങനെയല്ല. ഈ വിശ്വരൂപം എന്ന് പറഞ്ഞത് ആ ഒരു പർപ്പസിന് വേണ്ടി കുറച്ചു നേരം ഒന്ന് ആ രൂപത്തിലേക്ക് മാറുന്നു, വീണ്ടും പഴയ രൂപത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അതാ വ്യത്യാസം. ടെമ്പററി ആണ് രൂപം. അടുത്തത്, സവ്യസാചി ആരാണ്, എന്തുകൊണ്ട് അങ്ങനെ വിളിക്കുന്നു? അർജുനനാണ് സവ്യസാചി. അമ്പെയ്യുന്നതിൽ അതിവിദഗ്ധനായവനത്രേ സവ്യസാചി. ശരിയാണ്. അത് എല്ലാവരും നോട്ട് ചെയ്തോളൂ. അടുത്ത, ഭഗവാനെ പ്രപിതാമഹൻ എന്ന് സംബോധന ചെയ്യുന്നത് എന്തുകൊണ്ടാ? പ്രപഞ്ച സർഗത്തിലെ ആദ്യ ജീവാത്മാവായ ബ്രഹ്മാവിന്റെയും പിതാവാണ് കൃഷ്ണൻ എന്നതിനാൽ ഭഗവാനെ പ്രപിതാമഹൻ എന്ന് സംബോധന ചെയ്തു. മാതാജി ഒരിക്കൽ കൂടി പറയുന്നത് പറഞ്ഞു കൊടുക്കൂ. പ്രപഞ്ച സർഗത്തിലെ ആദ്യ ജീവാത്മാവായ ബ്രഹ്മാവിന്റെയും പിതാവാണ് കൃഷ്ണൻ എന്നതിനാൽ ഭഗവാനെ പ്രപിതാമഹൻ എന്ന് സംബോധന ചെയ്യുന്നു. രണ്ടാമത്തെ എനിക്ക് ഒന്നും കൂടെ മനസ്സിലാക്കി പറഞ്ഞായിരുന്നു. വിശ്വരൂപം താൽക്കാലികമാണ്. വീണ്ടും പഴയ രൂപത്തിൽ ഭഗവാൻ വരുന്നു ഇരുന്ന്. അല്ല, മറ്റുള്ള രൂപങ്ങളൊക്കെ പരവ്യോമത്തിൽ എപ്പോഴും നിലനിൽക്കുന്നതാ. ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു, അത് ശരിയാണോ മാതാജി? അതും എഴുതിയിട്ടുണ്ട് ഞാൻ, അതാ ചോദിച്ചത്.
അതും ഈ ക്വസ്റ്റ്യനും തമ്മിൽ ഇപ്പൊ എന്തുണ്ടോ? ഒരേ സമയം പ്രത്യക്ഷപ്പെടുകയും അതുപോലെ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു എന്നുള്ള ആ അർത്ഥമാണോ? അതിനാണോ സൃഷ്ടി സ്ഥിതി സംഹാരം പറയണത്? ആവിർഭവിക്കുകയും ഇത് തിരോഭവിക്കുകയും മാത്രം പറഞ്ഞാൽ മതി ഭഗവാന്റെ മാതാജി. വിശ്വരൂപത്തിലുള്ള പ്രത്യേകത. ഇത് മാത്രം പറഞ്ഞാൽ മതി മാതാജി. അത് ടെമ്പററി ആണ്. മറ്റുള്ള അവതാരങ്ങളൊക്കെ പെർമനന്റ് ആണ്. ഈ വിശ്വാവിഷ്കാരം എന്നുള്ളത് എന്താണ്, വിശ്വരൂപം എന്നുള്ളത് അത് ടെമ്പററി ആണ്, അല്ല താൽക്കാലികമാണ്. അങ്ങനെ വിശ്വരൂപം വേറെ താൽക്കാലികമാണ്. വിശ്വരൂപം താൽക്കാലികമാണ്. അതെ, മറ്റുള്ളവ സ്ഥിരമായിട്ടുള്ളത്. അതെ. ഹരേ കൃഷ്ണ. ഇനി ഏതെങ്കിലും സംശയം ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കൂ. ഇന്ന് കുറച്ച് നേരത്തെ ക്ലാസ്. ഇതില് 4 ചോദ്യങ്ങളേ ഉള്ളൂ മാതാജി. അത്രേ ഉള്ളൂ. ഇനി അപ്പൊ മറ്റന്നാ സെക്കൻഡ് യൂണിറ്റിന്റെ പരീക്ഷ ഉണ്ടാവും കേട്ടോ. ആരും ഒന്നും മിണ്ടണില്ലല്ലോ. മാതാജി 12 ഒക്കെ എടുക്കുന്നില്ലേ? 12 നാളെ കഴിയും. 20 ശ്ലോകമല്ലേ ഉള്ളൂ. നാളെ 12-ാം അധ്യായം കഴിയും. മറ്റന്നാ പരീക്ഷ. മറ്റന്നാളെ ഒരു അമ്പലത്തിൽ പോകണം. ഒരു ദിവസം കഴിഞ്ഞോട്ടെ. അതെയോ? ആയിക്കോട്ടെ. എന്നാ പിന്നെ നാളെ എന്താ 2 ദിവസം കഴിഞ്ഞോട്ടെ മാതാജി. 2 കഴിയണോ? എനിക്ക് 13 വരെ അമ്പലത്തിലുണ്ട്. അത് ശരി. ഇവിടെ വടക്കേ മലബാറില് തെയ്യൊക്കെ ഉണ്ടല്ലോ. തെയ്യം. അടുത്തുള്ള ദൈവം എന്നുള്ള വാക്കല്ലേ തെയ്യം എന്നായി മാറിയത്, അല്ലേ മാതാജി? അതെന്തുകൊണ്ട് മാതാജി? ദൈവം എന്ന് പെട്ടെന്ന് പറഞ്ഞ് തെയ്യം എന്നായി അല്ലേ മാതാജി? ആ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ. നമ്മളിപ്പോ ഹരേ രാമ എന്നുള്ള മന്ത്രത്തില് രാമമന്ത്രത്തിന്റെ ഒരു വ്യാഖ്യാനം കേട്ടു. ശരിയാണോന്ന് അറിയില്ല. രാ എന്നുള്ളത് നാരായണന്റെ രായും മാ എന്നുള്ളത് നമശിവായന്റെ മായും ചേർത്തിട്ടാണ്. അയ്യോടാ, അങ്ങനെയല്ലാട്ടാ. രാ എന്നുള്ളത് രാധ, മാ എന്നുള്ളത് മാധവൻ, രാധാ മാധവ്. അതാണല്ലേ? ഇങ്ങനെ ഒരു വ്യാഖ്യാനം കേട്ടു, അതുകൊണ്ട് ചോദിച്ചതാ. അതൊക്കെ പ്രഭു ഓരോരുത്തരുടെ ഭാവന അനുസരിച്ച് ഓരോ തരത്തിലല്ലേ. ഇപ്പൊ ഈ ഭഗവത്ഗീതയ്ക്ക് തന്നെ ആയിരക്കണക്കിന് വ്യാഖ്യാനങ്ങളില്ലേ അവരവരുടെ ഭാവനയ്ക്ക് അനുസരിച്ചിട്ട്. പക്ഷെ ഭഗവാൻ എന്താണോ ഉദ്ദേശിച്ചത് അത് അതേപടി പറഞ്ഞു കൊടുക്കണം അല്ലേ ശിഷ്യ പ്രശിഷ്യ പരമ്പരയ്ക്ക്. അല്ലാതെ എനിക്ക് എന്റെ ഭാവനയിൽ ഉദിക്കണത് അത് പറഞ്ഞു കൊടുത്തിട്ട് അർത്ഥമില്ല അല്ലെ, കാര്യമില്ല. അതുപോലെയാണ് ഓരോരുത്തരും അവരവരുടെ ഭാവനയ്ക്ക് അനുസരിച്ച് ഓരോന്നിനെ വളച്ചൊടിക്കുകയാണ്. അപ്പൊ നമ്മള് 1-2 സ്ഥലത്ത് അല്ലെങ്കിൽ 3 സ്ഥലത്ത് റെഫർ ചെയ്ത് ശാസ്ത്രത്തിനെ പ്രമാണമാക്കിയിട്ട് നമ്മൾ അത് കണ്ടുപിടിച്ച് അത് നമ്മള് പ്രാക്ടിക്കലാക്കണം. അതല്ലാതെ ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മളത് അങ്ങനെ ഫോളോ ചെയ്ത് ശീലിക്കരുത്. അതൊരു ബ്ലൈൻഡ് ഫെയ്ത്ത് പോലെ, അങ്ങനെ ഒരു അന്ധമായിട്ടുള്ള ഒരു എന്താ പറയാ ഫോളോ ചെയ്യലായി മാറും. ചോദിച്ചതാ ഞാൻ. അല്ല പറയുമ്പോ നമ്മളെ ഉള്ളിൽ എന്ന് പറയുമ്പോ നമ്മളെ ഉള്ളിലുള്ള അന്ധകാരത്തിന്, അതായത് അജ്ഞാനത്തിനെ പുറത്തേക്ക് തള്ളുക എന്ന് പറയുന്നില്ലേ? മാന്ന് പറയുമ്പം അതിങ്ങനെ നമ്മൾ അടഞ്ഞല്ലോ, അപ്പൊ നമ്മള് അന്ധകാരം ഇരുട്ടും അജ്ഞാനത്തിനും പോയി. അത് ഇഷ്ടായില്ലേ? അങ്ങനെയല്ല ഇസ്കോൺ അങ്ങനെയല്ല പറയണേ. പല പല വ്യാഖ്യാനങ്ങൾ ഉണ്ടായിരിക്കാം വേണമെങ്കിൽ അല്ലേ. പക്ഷെ ഇസ്കോൺ അങ്ങനെയല്ല പറയണതും വിശ്വസിക്കണതും. കാരണം ഇസ്കോൺ എന്ന് പറയുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സമിതിയാണ്. അപ്പൊ അവിടത്തേതായിട്ടുള്ള ആരാധനാ രീതികള്, സ്തുതിക്കണ രീതികള്, അതുപോലെ വിശ്വാസ പ്രമാണങ്ങള് ഒക്കെ ആ നോർത്ത് ഇന്ത്യ ബേസ്ഡ് ആണ്. അവിടെ നോർത്ത് ഇന്ത്യൻസ് എന്ന് പറഞ്ഞു അവരൊക്കെ തന്നെ കൃഷ്ണ ഭക്തരാ. വൃന്ദാവനം ഒക്കെ അവിടെ ആ ചുറ്റുഭാഗത്തുള്ളവരൊക്കെ അവരൊക്കെ എന്ന് പറഞ്ഞാല് എന്താ പറയാ, ഇപ്പൊ നമ്മള്
ഒരു മൂർത്തി, ഒരു വിഗ്രഹം, നമ്മൾക്ക് ഇപ്പൊ എവിടുന്നെങ്കിലും ഒരു മൂർത്തി വാങ്ങിച്ചു, ഗുരുവായൂർ ചെന്നപ്പോ നമ്മൾ ഒരു കൃഷ്ണ വിഗ്രഹം വാങ്ങിച്ചു വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്താ നോക്കണേ, ഇത് ഇത് എന്താ പറയാ, പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ടാണോ അതോ എന്തുകൊണ്ട് അത് ഉണ്ടാക്കിയേക്കണേ, അതാണ് നമ്മളുടെ ചിന്ത. പക്ഷെ അവരങ്ങനെയല്ല. അവരുടെ കയ്യിൽ ഒരു മൂർത്തി കിട്ടിക്കഴിഞ്ഞാല് അവരെന്താ പറയാന്നറിയോ, ഏ പ്രതിമ നഹി ഹേ, ഏ സാക്ഷാത് വ്രജേന്ദ്ര നന്ദൻ ഹേ എന്നാ പറയാ. അവര് പറയാ ഇത് സാക്ഷാത് ഭഗവാൻ തന്നെയാണെന്നാ അവര് പറയാ. അവര് വിശ്വസിക്കണം അങ്ങനെയാ. എന്നിട്ട് അവര് അതിനുള്ള പൂജകളായി, അലങ്കാരമായി, നൈവേദ്യം സമർപ്പിക്കലായി, നമ്മൾ എന്ത് കഴിക്കുമ്പോഴും പരിശുദ്ധമായി തയ്യാറാക്കിയത് അത് ഭഗവാന് കൊടുക്കണം. അയ്യോ ഉണ്ണിക്കണ്ണന് വിശക്കും അങ്ങനെ പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ ഒരു ചെറിയ ഒരു ഇൻസിഡന്റ് ഞാൻ പറഞ്ഞു തരാം. അതായത് ഇപ്പോ ഒരു പണ്ടൊക്കെ നോർത്ത് ഇന്ത്യയില്, ഇപ്പോഴും അങ്ങനെ ഉണ്ട് കേട്ടോ, ആചാരമുണ്ട്. അങ്ങനെ അഞ്ചാ പെൺകുട്ടികളൊക്കെ നേരത്തെ വിവാഹം കഴിച്ചു പോകും. ഇപ്പൊക്കെ 18 വയസ്സായിട്ടേ കഴിക്കുന്നുള്ളൂ. അപ്പോ അവരെങ്ങനെയാന്ന് വെച്ചാൽ പൊതുവെ അവരെല്ലാവരും കൃഷ്ണ ഭക്തരാ. അപ്പൊ എല്ലാ പെൺകുട്ടികളും വിവാഹം കഴിച്ചു പോകുമ്പോ വീട്ടുകാർ ഒരു കൃഷ്ണ വിഗ്രഹം കൊടുക്കും ഈ പെൺകുട്ടിക്ക്. അത് ആ കുട്ടിയുടെ ആ ജീവനാന്ത കാലം പൂജിച്ചു വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അത് ചില പേര് പണമുള്ളവര് സ്വർണത്തിൽ കൊടുക്കും, അല്ലെങ്കിൽ വെള്ളിയിൽ കൊടുക്കും. അല്ല എന്താ അവനവന്റെ പ്രാപ്തിക്ക് അനുസരിച്ചുള്ള ഒരു മൂർത്തിയാണ്, അവര് വിഗ്രഹമാണ് കൊടുക്കണത് കുട്ടിക്ക്. അങ്ങനെ ഈ ഒരു രാധ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടിയെ 10-16 വയസ്സായപ്പോ വിവാഹം കഴിച്ചയക്കുമ്പോ വീട്ടുകാരിങ്ങനെ ഒരു പ്രതിമ, ഒരു മൂർത്തി, കൃഷ്ണ വിഗ്രഹം കൊടുത്തു. അവിടെ വീട്ടിൽ ചെന്നു. ഇപ്പൊ ചെറുപ്പാണ് അന്നൊക്കെ കല്യാണം കഴിയുമ്പോ. അപ്പൊ അവിടെ ചെന്നു. അവിടുത്തെ അമ്മായിയമ്മ അവിടെ പറഞ്ഞു. അപ്പൊ ചോദിക്കും, എന്ത് വിഗ്രഹ വീട്ടിൽ നിന്ന് തന്നിരിക്കണേന്ന് ചോദിക്കും പെൺകുട്ടി വരുമ്പോ. കൃഷ്ണ വിഗ്രഹം കാണിക്കൂ എന്ന് പറയും. എന്നിട്ട് അത് പൂജാമുറി കൊണ്ടുവയ്ക്കും. അങ്ങനെ ഈ കുട്ടി അന്ന് മുതൽക്കേ ഈ വിഗ്രഹം പൂജാമുറിയിൽ വെച്ചിട്ട് പൂജകള്, ആരാധനകള്, നിവേദ്യം, ഭഗവാനോട് വർത്തമാനം പറയും. അങ്ങനെ സാക്ഷാത് ഭഗവാൻ എന്നുള്ള രൂപത്തിലാണ് ആ കുട്ടി കൊണ്ടു നടക്കുക. കാലങ്ങൾ കഴിഞ്ഞു. അപ്പൊ ഈ അമ്മൂമ്മയായി ഈ കുട്ടി എന്ന് പറയണ, ഈ രാധ എന്ന് പറയണ മാതാജി അമ്മൂമ്മയായി. അങ്ങനെ ഒരു നാള് പറഞ്ഞു, പൗത്രിയുടെ അടുത്ത് പറഞ്ഞു, മോളെ ഇന്ന് അമ്മൂമ്മയ്ക്ക് ഒട്ടും വയ്യ, അത് കാരണത്താല് മോള് വേണം ഇന്ന് കനയ്യ എന്നാ പറയാ, കനയ്യയെ കുളിപ്പിച്ചിട്ട് മോള് അലങ്കാരമൊക്കെ ചെയ്ത് നൈവേദ്യമൊക്കെ സമർപ്പിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഓ ശരി പറഞ്ഞിട്ട് ഈ കുട്ടി വിഗ്രഹം എടുത്ത് കുളിപ്പിക്കാൻ നിൽക്കുമ്പോ ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് വിഗ്രഹം വീണു. പൊട്ടിയിട്ടൊന്നുമില്ല. പക്ഷെ ഈ അമ്മൂമ്മ അത് കണ്ടു. അമ്മൂമ്മയ്ക്ക് ആകെ വിഷമായി. എന്റെ കനയ്യക്ക് എന്താ പറ്റിയേ? ഇപ്പൊ നമ്മൾ പറയില്ലേ എന്റെ ഉണ്ണിക്കണ്ണൻ എന്താ പറ്റിയേ എന്നുള്ള പോലെ അവര് പറയും കനയ്യക്ക് എന്താ പറ്റിയതെന്ന് പറഞ്ഞിട്ട് ആ അമ്മൂമ്മയ്ക്ക് പിന്നെ ഊണുമില്ല, ഉറക്കമില്ല. അപ്പൊ മകൻ വന്ന് നോക്കിയപ്പോ ഒന്നുമില്ല, ഒന്നും പറ്റിയിട്ടില്ല, അതേപോലെ ഇനി പൊട്ടിയിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നാലും ഈ അമ്മൂമ്മയ്ക്ക് ഇതില്ല, ഒരിറ്റ് വെള്ളം കൊടുക്കില്ല, ഉറക്കമില്ല. അങ്ങനെ അപ്പൊ 2 ദിവസം കഴിഞ്ഞപ്പോ മകൻ വന്ന് ചോദിച്ചു, എന്താ അമ്മ ഇങ്ങനെയൊക്കെ അല്ല എന്റെ കനയ്യക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, വിഷമമുണ്ട്, ഒരു കാര്യം ചെയ്യണം, ഒരു ഡോക്ടറെ കൊണ്ടുവന്നിട്ട് നോക്കണം എന്ന് പറയാണ്. എല്ലാവരും പരിഹസിച്ച് ചിരിക്കാൻ തുടങ്ങി. അപ്പൊ അമ്മൂമ്മ പിന്നെയും നിരാഹാരം തുടർന്നു. അങ്ങനെ ഈ മകൻ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് പരിചയത്തിലുള്ള ഒരു ഡോക്ടറോട് പറഞ്ഞു, അമ്മയുടെ നിർബന്ധത്തിനാണ്, ജസ്റ്റ് ഒന്ന് വന്നിട്ട് അഭിനയിച്ചാ മതി, അങ്ങനെ പരിശോധിക്കണതായിട്ട് അഭിനയിച്ചിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ കൊണ്ടുവരികയാണ്. അപ്പോ ഡോക്ടർ വന്നു. ഇതുപോലെ എന്താ അമ്മയ്ക്ക് എന്താ പ്രശ്നം? അല്ല എന്റെ കനയ്യക്ക് എന്താ പറ്റിയെന്ന് നോക്കണം, അതിനാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഒന്നും പറ്റിയിട്ടില്ലല്ലോ, ഒരു കുഴപ്പമില്ല കേട്ടോ. അതല്ല, അങ്ങനെ നോക്കിയാ പോരാ, സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കണം എന്ന് അമ്മൂമ്മ പറഞ്ഞു. അങ്ങനെ സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കിയ ഡോക്ടർ അത്ഭുതപ്പെട്ടു പോയി. ശരിക്കും ഹാർട്ട് ബീറ്റ് കേൾക്കാമായിരുന്നു എന്നാണ്. അപ്പൊ നമ്മുടെ സങ്കല്പം അതാണ് യാഥാർത്ഥ്യമാവുന്നത്. നമ്മൾ എങ്ങനെ ഭഗവാനില് അത്ര സിൻസിയർ ആയിട്ട് നമ്മൾ ഭഗവാനെ സാക്ഷാത്തായിട്ട് നമ്മൾ പൂജിച്ചു വരിക, അതും വർഷങ്ങളോളം അല്ലെ,
50ഉം 60ഉം ഒക്കെ വർഷങ്ങളോളം അങ്ങനെ ആ സങ്കല്പത്തിനൊരു ഒരു ശക്തിയുണ്ട്. അപ്പോൾ അത് സാക്ഷാത് ഭഗവാനായിട്ട് മാറാണ്. അത് പിന്നെ ഒരു വിഗ്രഹമല്ല എന്നുള്ള ഒരു കഥയുണ്ട്. ഹരേ കൃഷ്ണ. അതായത് ഒരു ആ ചോദിക്കട്ടെ. ആ പിന്നെ ഭാഗവത സപ്താഹത്തിൽ കുറെ പങ്കെടുത്തിരുന്നു. അങ്ങനെ ഒരു നറുക്കെടുപ്പിൽ ഒരു വലിയ വിഗ്രഹം കിട്ടി. 5000 രൂപ കിട്ടി. ആ ആ, 5000 രൂപ വില മതിക്കുന്ന ഒരു വിഗ്രഹമാണ്. അത് വീട്ടിൽ വെക്കുന്നതിന് ആ കുഴപ്പമൊന്നുമില്ലല്ലോ. വെക്കണം. വീട്ടിലെ ഏറ്റവും അധികം നല്ല ഫേസ് ചെയ്യണ ഭാഗത്ത് വെക്കണം. കിഴക്കോട്ട് പൂജിക്കണം, ആരാധിക്കണം. ആ എന്തുകൊണ്ട് വെക്കണ്ട? തീർച്ചയായിട്ടും വെക്കണം. സാക്ഷാത് ഭഗവാനാണ് ആയിട്ട് സങ്കല്പിച്ചുകൊണ്ട് പൂജ, അലങ്കാരം, നൈവേദ്യം എല്ലാം നടത്താം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃത്തിക്ക് ജയ. മഹാരാജ് ജയ. ഹരേ കൃഷ്ണ. നാളെ 12ാം അധ്യായം, ധന്യമായിട്ടുള്ള 12ാം അധ്യായം ഭക്തി